കുതിരാനിലെ തുരങ്ക റോഡ് നിർമ്മാണത്തിന് ഭാഗമായി പാറ പൊട്ടിക്കുന്നതിനുള്ള പരീക്ഷണ സ്ഫോടനം അല്പസമയത്തിനകം നടക്കും. ഇടതുരംഗ കവാടത്തോട് ചേർന്നാണ് സ്ഫോടനം നടത്തുക. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ബിനു, അല്പസമയത്തിനകം ഈ നിയന്ത്രിത സ്ഫോടനം നടത്തുമെന്നാണ് നമുക്ക് ജില്ലാ ഭരണകൂടം നൽകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ, അതായത് ഈ ടയറൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന പ്രദേശത്താണ് സ്ഫോടനം നടക്കുക. വളരെ പരിമിതമായൊരു സ്ഫോടനമായിരിക്കും നടക്കുക. നാലോ അഞ്ചോ വെടികൾ മാത്രമാണ് പൊട്ടിക്കുക. തുടർന്ന് ഈ ഇത്തരത്തിൽ വെടി പൊട്ടിച്ചതിന് ശേഷം, വെടി പാറ പൊട്ടിച്ച് പൊളിച്ചു മാറ്റിയതിന് ശേഷം തുടർ നടപടികൾ ആലപിക്കുകയും അതിൻ്റെ പാറയുടെ അവസ്ഥ എല്ലാം തന്നെ പരിശോധിക്കുകയും ചെയ്യുക എന്നതാണ് ഇപ്പോൾ നിലവിലെ സംവിധാനങ്ങളിലുള്ളത്. ഇപ്പോൾ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ ഫയർഫോഴ്സ് മേധാവി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കുതിനാലിലെ തുരങ്ക റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി പാറ പൊട്ടിക്കുന്നതിനുള്ള പരീക്ഷണ സ്ഫോടനം ഉടൻ നടക്കും. ഇടതുരംഗ കവാടത്തോട് ചേർന്നാണ് സ്ഫോടനം നടത്തുക. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗതത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഐസൺ, തുടരാം. കുതിരാനിലെ തുരങ്ക റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി പാറ പൊട്ടിക്കുന്നതിനുള്ള പരീക്ഷണ സ്ഫോടനം അല്പസമയത്തിനകം നടക്കും. ചെറിയ സ്ഫോടനമാണ് നടത്തുക. ജനപ്രതിനിധികളടക്കമുള്ളവർ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. ഇടതുരംഗ കവാടത്തോട് ചേർന്നാണ് സ്ഫോടനം നടത്തുക. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണവുമുണ്ട്. ചെറിയ സ്ഫോടനമാണ് നടത്തുക. ഐസണുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഐസൺ, കൂടുതൽ വിവരങ്ങൾ. ഇപ്പോൾ പരീക്ഷണ സ്ഫോടനത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി കെ രാജൻ ഉൾപ്പെടെ, അതായത് ഈ കുതിരാൻ ടണൽ ഉള്ള പ്രദേശത്തെ MLA കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളെല്ലാം പരിശോധിക്കുകയാണ്. നേരത്തെ നമ്മൾ വ്യക്തമാക്കിയതുപോലെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി വാഹന നിയന്ത്രണം ഉൾപ്പെടെ ഉണ്ടാകും. പാലക്കാട് ഭാഗത്ത് നിന്ന് വാണിയമ്പാറയിലും അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചുവന്നമണ്ണ് പ്രദേശത്തും നിർത്തിയിടാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനുശേഷം മൂന്ന് സൈറണുകളുണ്ടാവും. നേരത്തെ നമ്മൾ മറ്റ് പല സ്ഫോടനങ്ങളിലും എല്ലാം കാണുന്നത് പോലെ മൂന്ന് സുരക്ഷാ സൈറണുകളുണ്ടാവും. മൂന്നാമത്തെ സൈറണിന് ശേഷമായിരിക്കും സ്ഫോടനം നടക്കുക. വളരെ പരിമിതമായ സ്ഫോടനമാണ് നടക്കുക എന്നാണ് നൽകുന്ന ലഭ്യമാകുന്ന വിവരം. ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന ടയർ പോലുള്ള സംവിധാനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിന് താഴെയായിരിക്കും സ്ഫോടനം നടക്കുക. പൊട്ടിത്തെറിക്കുന്ന പാറ പുറത്തേക്ക് അധികം തെറിച്ചു വരാതിരിക്കുന്നതിനുള്ളൊരു സുരക്ഷാ ക്രമീകരണം കൂടിയാണ് ഇത്തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം പാറകൾ പൊട്ടിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഇതിനായി ഡിറ്റോണേറ്ററുകളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളും നിറയ്ക്കുന്ന എല്ലാ പരിപാടികളും ഇപ്പോൾ കഴിഞ്ഞു. അല്പസമയത്തിനകം സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി പാലിച്ചതിന് ശേഷം പാറപൊട്ടികളിലേക്ക് കടക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ ഇത്തരത്തിൽ സുരക്ഷാ പരിശോധനകൾ പുരോഗമിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഫയർഫോഴ്സ് മേധാവിയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നു. ഇപ്പോൾ മന്ത്രി നേരിട്ടെത്തി രംഗങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുതിരാൻ തുരങ്കത്തിനടുത്തുള്ള സ്ഫോടനം നടന്നിരിക്കുന്നു. ഐസൺ ജോസ് ഉണ്ട് സംഭവ സ്ഥലത്ത്. ഐസൺ, എങ്ങനെയായിരുന്നു സ്ഫോടനം? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ബിനു, എനിക്ക് പിന്നിൽ കാണുന്ന പ്രദേശത്താണ് ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ സ്ഫോടനം വെടി പൊട്ടിച്ചത്. പാറ പൊട്ടിക്കുന്നതിൻ്റെ ഭാഗമായി വെടി പൊട്ടിയത് അല്പസമയം മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞാൽ 2:43 പാറ പൊട്ടിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, ഉദ്യോഗസ്ഥരെല്ലാം നിൽക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, ആ പ്രദേശത്താണ് പാറയിൽ വലിയൊരു വിള്ളൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഫോടനം നടന്നത്. പാറ അടർന്നു വീഴുന്നതിന് പകരം വിള്ളൽ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തുടർ സ്ഫോടനങ്ങളിലൂടെ, പരീക്ഷണ സ്ഫോടനത്തിന് ശേഷമുള്ള തുടർ സ്ഫോടനങ്ങളിലൂടെ പാറ പൂർണ്ണമായും പൊട്ടിച്ചു മാറ്റുന്നതിനുള്ള നടപടികളായിരിക്കും പുരോഗമിക്കുക. മൂന്ന് അലാറങ്ങൾ മുഴക്കിയതിന് ശേഷം, മൂന്ന് അലാറങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി നടത്തിയത്. ആദ്യത്തെ അലാറത്തോടുകൂടി എല്ലാവരും ഒരുങ്ങി നിൽക്കുക. രണ്ടാമത്തെ അലാറത്തിന് ശേഷം രണ്ട് വെടി പൊട്ടുകയായിരുന്നു ഉണ്ടായത്. തുടർന്ന് മൂന്നാമത്തെ അലാറവും മുഴങ്ങി ഇപ്പോൾ ദേശീയപാതയിലെല്ലാം കാണുന്നത് പോലെ വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള സ്വാഭാവിക നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ, ജില്ലാ കളക്ടർ, റവന്യൂ മന്ത്രി, MP, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സുരക്ഷാ സംവിധാനങ്ങൾ പൂർണ്ണമായി ഒരുക്കിയതിന് ശേഷമാണ് ഈ സ്ഫോടനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇന്ന് നടന്നത് പരീക്ഷണ സ്ഫോടനമാണ്. പരീക്ഷണ സ്ഫോടനത്തിന് ശേഷം തുടർന്ന് നടപടികൾ, ഇനി ഇതേക്കുറിച്ച് കൂടുതൽ പഠിച്ച് ജിയോളജി ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടുതലായി പഠിച്ചതിന് ശേഷമായിരിക്കും തുടർ സ്ഫോടനങ്ങളും പാറ മുഴുവൻ പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികളും ആരംഭിക്കുക. ബിനു. ശരി ഐസൺ, കുതിരാനിൽ പരീക്ഷണ സ്ഫോടനം നടന്നു. ഐസൺ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.